ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് ഹിസ്റ്ററിയുടെ അഞ്ചാമത്തെ അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ഭക്തി സൂഫി പാരമ്പര്യങ്ങൾ എന്നാണ് അതിൻ്റെ പേര്. ദേവതമാരുമായി ബന്ധപ്പെട്ട ഒരു ആചാര്യ ക്രമം, താന്ത്രികം. പുരാണങ്ങൾ സംസ്കൃത ഭാഷയിൽ എഴുതപ്പെട്ടതിൻ്റെ ഗുണം. വേദങ്ങളുടെ പഠനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന സ്ത്രീകൾക്കും ശൂദ്രർക്കും പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കാൻ കഴിഞ്ഞു. വേദം പ്രാധാന്യം നൽകുന്നത് എന്തിന്? മന്ത്രങ്ങൾക്കും യാഗങ്ങൾക്കും. താന്ത്രിക ആചാരങ്ങൾ എന്തിനെ ചോദ്യം ചെയ്തു? വേദത്തിൻ്റെ ആധികാരികതയെ. ഭക്തി വ്യത്യസ്ത മാർഗങ്ങൾ ഏതൊക്കെ? ക്ഷേത്രങ്ങളിലെ ദൈവാരാധന, ഹർഷോത്തമമായ ആരാധന, ഭക്തിപരമായ രചനകളും ആലാപനങ്ങളും. ആദ്യകാല ഭക്തി പാരമ്പര്യ നേതാക്കൾ ഭക്തകവികളായ സന്യാസിമാരായിരുന്നു. തമിഴ്നാട്ടിലെ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ആരെല്ലാം? ആഴ്വാർമാരും നായനാർമാരും. ഭക്തി പാരമ്പര്യത്തിലെ സന്യാസിനിമാർ: ആണ്ടാൾ, കാരക്കൽ, അമ്മയാർ. 4000 ദിവ്യ പ്രബന്ധം എന്താണ്? 10-ാം നൂറ്റാണ്ടിൽ സംഗ്രഹിക്കപ്പെട്ട ആഴ്വാർമാരുടെ രചനകൾ. തേവാരം എന്നാൽ എന്താണ്? നായനാർ സന്യാസിമാരായ അപ്പാർ, സമ്പന്താർ, സുന്ദരാർ എന്നിവരുടെ കൃതികളുടെ സമാഹാരം. ഇവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് ആര്? ചോള രാജാക്കന്മാർ. എന്താണ് വീരശൈവ പ്രസ്ഥാനം? 12-ാം നൂറ്റാണ്ടിൽ കർണാടകയിൽ രൂപമെടുത്ത ഭക്തി പ്രസ്ഥാനം. വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ആര്? ബസവണ്ണ. എന്താണ് ലിംഗായത്തുകൾ? വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ. കന്നഡ ഭാഷയിലെ വചന സാഹിത്യത്തിന് പുരോഗതി നൽകിയത് ആര്? ബസവണ്ണ. ആരാണ് സൂഫികൾ? ഇസ്ലാം മതം ആരംഭിച്ച് അധിക നാൾ കഴിയുന്നതിന് മുൻപ് തന്നെ ഭൗതിക ജീവിതത്തോടും ആർഭാടങ്ങളോടും എതിർപ്പും വിരക്തിയും പ്രകടിപ്പിച്ച ഒരു സംഘം ആളുകൾ സന്യാസത്തിലേക്കും മിസ്റ്റിസിസത്തിലേക്കും തിരിഞ്ഞു. ഇവരാണ് സൂഫികൾ. സൂഫികളും ശിഷ്യന്മാരും താമസിച്ചിരുന്നത് എവിടെ? ഖാൻഗകളിൽ. ഖാൻഗ നിയന്ത്രിച്ചിരുന്ന ഗുരു ആര്? അറബി ഭാഷയിൽ ഷെയ്ഖെന്നും പേർഷ്യയിൽ പീർ, മുർഷീദ് എന്ന് ഒക്കെ പറഞ്ഞിരുന്നു. സൂഫി ഗുരുവിൻ്റെ ശിഷ്യന്മാർ മുരീദുകൾ. എന്താണ് സിൻസിലകൾ? സൂഫിസം 12 വിഭാഗങ്ങളായി സംഘടിക്കപ്പെട്ടിരുന്നു. ഈ വിഭാഗങ്ങളാണ് സിൻസിലകൾ. എന്താണ് ദർഗകൾ? സൂഫി ഷെയ്ഖിൻ്റെ ശവകുടീരമാണ് ദർഗ. സൂഫി സിൻസിലകളിൽ ഏറ്റവും സ്വാധീനം നേടിയത് ഏത്? ചഷ്തികൾ. ഖാൻഗയിലെ ആചാരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഷെയ്ഖിനെ ആദരിക്കുക, സന്ദർശകർക്ക് വെള്ളം കൊടുക്കുക, ശിരസ് മുണ്ഡനം ചെയ്യുക, യോഗാഭ്യാസങ്ങൾ നടത്തുക. എന്താണ് സിയാറത്ത്? സൂഫി വര്യന്മാരുടെ ആത്മീയ അനുഗ്രഹം ലഭിക്കുമെന്ന വിശ്വാസത്താൽ അവരുടെ ശവകുടീരങ്ങളിലേക്ക് നടത്തുന്ന തീർത്ഥാടനമാണ് സിയാറത്ത്. ഏറ്റവും പ്രധാനപ്പെട്ട ദർഗ ഗരീബ് നവാസ് എന്നറിയപ്പെടുന്ന ഖ്വാജ മുയിനുദ്ദീൻ്റെ അന്തിമ വിശ്രമ സ്ഥലം. ആരാണ് ഖവാലികൾ? ചിഷ്തി സംഗീതം ആലപിക്കുന്ന സംഗീതജ്ഞരാണ് ഖവാലികൾ. എന്താണ് സാമ? സംഗീത ഉപകരണങ്ങൾ വായിക്കുകയും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്ന സൂഫി സംഘമാണ് സാമ. എന്താണ് ഹിന്ദാവി? ഡൽഹിയിൽ ചിഷ്തി സിൻസിലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ ആശയവിനിമയം നടത്തിയിരുന്ന ഭാഷയാണ് ഹിന്ദാവി. പത്മവത് ആരുടെ പ്രേമകാവ്യമാണ്? മാലിക് മുഹമ്മദ് ജയസിയുടെ. സൂഫികളുടെ താരാട്ടുപാട്ട് ലൂരി നാമ. സൂഫികളുടെ വിവാഹ ഗാനം ഷാദി നാമ. കവികളായ സന്യാസി വര്യന്മാരിൽ പ്രധാനി കബീർ. കബീർ ബീജക് എന്താണ്? വാരണാസിയിലെയും ഉത്തർപ്രദേശിലെയും കബീർ പാന്ത് സംരക്ഷിച്ചിട്ടുള്ള കീർത്തനങ്ങൾ. കബീർ ഗ്രന്ഥാവലി എന്താണ്? രാജസ്ഥാനിലെ ധാതുപാന്ത് ശേഖരിച്ച് സംരക്ഷിച്ചിട്ടുള്ള കീർത്തനങ്ങൾ. ആദി ഗ്രന്ഥ സാഹിബ് എന്താണ്? കബീറിൻ്റെ രചനകൾ ഉൾപ്പെട്ട കീർത്തനങ്ങളാണ് ആദി ഗ്രന്ഥ സാഹിബ്.
കബീറിൻ്റെ ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു? വിഗ്രഹാരാധനയെ എതിർത്തു, ഏകദൈവ ആരാധനയിൽ വിശ്വസിച്ചു, ജാതി വ്യവസ്ഥയും ഐത്വവും നിഷേധിച്ചു, ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി നിലകൊണ്ടു. എന്താണ് ഷാബാദ്? പഞ്ചാബി ഭാഷയിൽ ഗുരുനാനാക്ക് എഴുതിയ കീർത്തനങ്ങളാണ് ഷാബാദ്. ഗുരുനാനാക്ക് തനിക്ക് ശേഷമുള്ള ഗുരുവാക്കിയത് ആര്? അംഗദിനെ. ഭക്തി പാരമ്പര്യത്തിലെ ഏറ്റവും പ്രശസ്ത കവയിത്രി മീരാഭായ്. നിങ്ങളിത് പല പ്രാവശ്യം കേൾക്കുക, അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതി വെച്ച് പല ആവർത്തി വായിച്ച് പഠിക്കുക. ഓക്കെ, ബെസ്റ്റ് വിഷസ്, ഗോഡ് ബ്ലസ് യു.